കർത്താവേ, നിന്നെ പുകഴ്ത്തുന്നതിൽ കർത്താവേ ഞങ്ങൾ ആനന്ദിക്കുന്നു കർത്താവേ, ഞങ്ങൾ സന്തോഷത്തോടെ കർത്താവേ നിനക്ക് നന്ദി പറയുന്നു കർത്താവേ. ക്രൂശിക്കപ്പെട്ടവനെ, തിരുമലാവിൽ മുറിവേറ്റവനെ, നിനക്ക് വേണ്ടി മുക്കിടം ചൂടിയവനെ കർത്താവേ, നിന്നെ പുകഴ്ത്തുന്ന, നിന്നെ സ്തുതിക്കുന്ന, നിന്നെ ആരാധിക്കുന്ന, നിനക്ക് നന്ദി പറയുന്ന ആരാധന. സന്തോഷത്തോടെ ഓൺലൈനിൽ ഇരിക്കുന്നവരെ സ്വസ്ഥമായിട്ട് മൊബൈൽ വെച്ച് തന്നെ വേണ്ടേ വെച്ച് കൃത്യമായി വെച്ചിട്ട് ശാന്തമായിരുന്ന് ആരാധന കൂടുക. ദയവായി ആരാധന കൂടുമ്പോൾ നിങ്ങൾ കൃപാസനത്തിലായിരിക്കുന്നു, അമ്മയുടെ മുമ്പിലായിരിക്കുന്നു എന്ന് ഓർമ്മ വേണം. അതുകൊണ്ടാണ് അമ്മയുടെ ചിത്രം ഇടയ്ക്ക് ഞങ്ങൾ കാണിക്കുന്നത്. ദിവ്യകാരുണ്യ ദൃശ്യനിധിയിൽ നമ്മളായിരിക്കുകയാണ്. അതുകൊണ്ട് സ്കാർഫ് അല്ലെങ്കിൽ ഷോൾ എടുത്തിട്ട് പുതച്ച് വേണം സ്ത്രീകളിരിക്കാൻ. ഭക്തിയോടെ നമ്മൾ കർത്താവിനോട് കാണിക്കുന്ന സ്നേഹം, കർത്താവിനോട് കാണിക്കുന്ന ആദരവ്, കർത്താവിനോട് നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ അങ്ങ് സന്തോഷം അങ്ങ് നുരഞ്ഞ് പതയണ ഒരു നിമിഷമാണിത്. എൻ്റെ ദൈവേതലെ, നീ എത്രയോ അനുഗ്രഹപ്പെട്ടവളാണെന്ന് നീ ചിന്തിക്കണം. എൻ്റെ ദൈവേതലെ, നീ എത്രയോ അനുഗ്രഹപ്പെട്ടവനാണെന്ന് ചിന്തിക്കണം. കാരണം ഈ നിമിഷം നിനക്കിത് കൂടാൻ, ആരാധന കൂടാൻ, കർത്താവിൻ്റെ കൂടെ മാർത്തായെപ്പോലെ മറിയത്തെപ്പോലെ കർത്താവിൻ്റെ കൂടെ ആയിരിക്കാൻ കർത്താവ് നിനക്കൊരു അവസരം തന്നു. കർത്താവ് നിന്നെ ക്ഷണിച്ചു, കർത്താവ് നിന്നെ ആകർഷിച്ചു, കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ. ഈ ശുശ്രൂഷ ശൈലിയിൽ പ്രാർത്ഥിക്കുന്നവരെ സ്പർശിക്കണമേ. ഒരു ജീവനെ ശിവയാരാധന.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും എന്നേക്കും അങ്ങയുടേതാകുന്നു. പ്രാർത്ഥിക്കുക. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും എന്നേക്കും അങ്ങയുടേതാകുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കുക. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും എന്നേക്കും അങ്ങയുടേതാകുന്നു. എന്റെ ക്ലേശങ്ങളെ പ്രതി ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും എന്നേക്കും അങ്ങയുടേതാകുന്നു. എന്തുകൊണ്ടെന്നാൽ എന്റെ ഭാരങ്ങൾ അങ്ങേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു. എന്റെ രോഗങ്ങളെ ഞാൻ അങ്ങേക്ക് ഏൽപ്പിക്കുന്നു. എന്റെ സങ്കടങ്ങളെ ഞാൻ അങ്ങേക്ക് ഏൽപ്പിക്കുന്നു. എന്റെ കുടുംബത്തിന്റെ തകർച്ചയെ ഞാൻ അങ്ങേക്ക് ഏൽപ്പിക്കുന്നു. നീ വരൂ. തിരുവിലാവിൽ മുറിവേറ്റവനെ, കർത്താവെ മുൾക്കിടെ ചൂടിയവനെ, നിന്റെ വിശുദ്ധ രക്തം കർത്താവെ, നീ ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതിസന്ധിയ വിശുദ്ധ രക്തം കർത്താവെ, ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന ഓരോ മകളുടെ മേലും ഓരോ കുടുംബത്തിൻ്റെ മേലും ഇപ്പോൾ തളിക്കണമേ, ഇപ്പോൾ തളിക്കണമേ. മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ബന്ധനങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. എന്റെ രോഗത്തെ ഞാൻ അങ്ങേ കേൾപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും എന്നേക്കും അങ്ങേടേതാകുന്നു. എന്റെ തകർച്ചയെ ഞാൻ അങ്ങേ കേൾപ്പിക്കുന്നു. മദ്യപക്കാരനമേ, എന്റെ രോഗത്തെ അങ്ങേ കേൾപ്പിക്കുന്നു. മദ്യപക്കാരനമേ, എന്റെ കുടുംബത്തിന്റെ ജീവിത തടസ്സങ്ങളെ അങ്ങേ കേൾപ്പിക്കുന്നു. എന്റെ ദിവ്യകാരുണ്യമേ, കുഞ്ഞുങ്ങളില്ലാത്തവരുടെ വേദനകളെ അങ്ങ് കേൾപ്പിക്കുന്നു. എന്റെ ഈശോയെ, ദിവ്യകാരുണ്യമേ, വിവാഹം നടക്കാത്തവരുടെ സങ്കടങ്ങളെ അങ്ങ് കേൾപ്പിക്കുന്നു. എന്റെ ഈശോയെ, എന്റെ ദിവ്യകാരുണ്യമേ, കോവിഡ് ബാധിച്ചു കിടക്കുന്ന എല്ലാ മക്കളെയും രാജ്യങ്ങളെയും ഞങ്ങളുടെ നാടിനെയും അങ്ങ് കേൾപ്പിക്കുന്നു. ഈ ഒരു സ്നേഹമേ സുധിയുടെ പരിശുദ്ധപരമതിപകാരുണ്യത്തിന് ഏറ്റു പ്രാർത്ഥിക്കുക. ദിവ്യകാരുണ്യമേ എന്റെ യേശുവേ, ദിവ്യകാരുണ്യമേ എന്റെ അഭയമേ, ദിവ്യകാരുണ്യമേ എന്റെ പ്രത്യാശയെ, ഞാൻ അനുഭവിക്കുന്ന മുഴുവൻ സങ്കടങ്ങളെ, മുഴുവൻ അവസ്ഥകളെ, വിഷമതകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ശ്രുതികട ഹല്ലേലൂയ. ഭാരങ്ങളും വേദനകളും ഈശോയെ ഏറ്റെടുത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കരങ്ങൾ തുറന്നു പിടിച്ച് ഈശോയെ ആരാധിക്കട്ടെ. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. ആരാധന, ഈശോയെ ആരാധന.
കുടുംബഴും വിശ്വാസം കൈവരിക്കാൻ വേണ്ടി നോക്കണം. ഇപ്പം സമയമായില്ല എന്ന് പറയുമ്പോഴേ, കനായിലെ കല്യാണത്തിൽ നമുക്കറിയാമല്ലോ സമയം ആയില്ല എന്ന് അമ്മ പറയുമ്പോൾ, ഈശോ പറയുമ്പോൾ അമ്മ എന്താ പറയണത്? അവൻ പറയണത് പോലെ ചെയ്യാൻ. അതാണല്ലോ ഉടമ്പടി. ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തോട് പരിശുദ്ധാമ്മയുടെയും മധ്യസ്ഥത്തിൽ നമ്മൾ ഉടമ്പടി ചെയ്യാൻ. എന്താണ് ചെയ്യണത്? ഈശോ പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത് ജീവിച്ചോളാവുന്നതാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. അപ്പോൾ ഈശോ പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത് ജീവിച്ചോളാം എന്ന് അമ്മയുടെ മധ്യസ്ഥത്തിൽ നമ്മൾ ഈശോവിനോട് പറയണതാണ് ഉടമ്പടി എന്ന് പറയണത്, മരിയൻ ഉടമ്പടി. ഈ മരിയൻ അപ്പോഴാണ് സമയമായില്ല എന്ന് പറയുന്ന സമയത്തെ ഈശോ ചുരുക്കി അപ്പം തന്നെ ആക്കണത്. അവൻ പറയണ പോലെ ചെയ്യുമ്പോഴാണ് അപ്പം തന്നെ ആകണം. അപ്പം സമയത്തിലാണിത് വർക്കൗട്ട് ചെയ്യണത്. അപ്പോഴും നിങ്ങൾ ചോദിക്കും, അങ്ങനെ വ്യാഖ്യാനിക്കാമോ എന്നൊക്കെ എന്നോട് അന്ന് ചില അച്ഛന്മാർ ചോദിച്ചു. കാര്യം പരിശുദ്ധാത്മാവ് കാര്യം അവൻ പറയണ പോലെ ചെയ്യുക എന്ന് പറഞ്ഞാൽ, സമയമായില്ല എന്ന് പറയുന്ന ഈശോയും അവൻ പറയുന്ന പോലെ ചെയ്യുക എന്ന് പറയുന്ന അമ്മയുടെ ഒരു നിർദ്ധാരണ മാർഗവും വെളിപാടും തമ്മിൽ ഒരു ഗ്യാപ്പുണ്ട്. നമുക്കറിയാം ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശോയും അമ്മയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ഗ്യാപ്പാണ്. ആ ഗ്യാപ്പ് എന്തിനാണ്? ഈശോയും പരിശുദ്ധാത്മാവും പരമപിതാവും തമ്മിലുള്ള ആത്മീയമായ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്യാപ്പാണ്. അതിനുള്ളിൽ അമ്മയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു പരിഹാര മാർഗമാണ് എന്താണ്? അകാത്ത സമയമാക്കിയെടുക്കാൻ ദൈവവചനം പാലിച്ച് ജീവിച്ചാൽ മതിയെന്നും. വെരി സിമ്പിൾ. ആകാത്ത സമയമാക്കിയെടുക്കാൻ സമയത്തിലാണല്ലോ വിഷയം മുഴുവൻ ഇരിക്കണത്. അപ്പോൾ ആകാത്ത സമയം ആക്കിയെടുക്കാൻ അവൻ പറഞ്ഞതുപോലെ ചെയ്ത് ജീവിച്ചാൽ മതിയെന്നാണ് ഉടമ്പടി. അങ്ങോട്ടാണ് നമ്മൾ ക്ഷണിക്കണത്. കാര്യം ഉടമ്പടി ഓരോ ഭാഗങ്ങളും, ഇപ്പോൾ കാരുണ്യപ്രവൃത്തിയായാലും പ്രക്ഷിത പ്രവർത്തനമായാലും അനുതാപമായാലും അതുപോലെ തന്നെ പുണ്യജീവിതമായാലും വചനവായനയായാലും വചനപ്രഘോഷണമായാലും സുവിശേഷ പ്രഘോഷണമായാലും എല്ലാം അവൻ പറഞ്ഞതുപോലെയാണ്. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗ്രഹവാസിയായിരുന്നു, നിങ്ങൾക്ക് അഭയം നൽകി. എനിക്ക് വിശന്നു, നിങ്ങൾക്ക് ഭക്ഷണം നൽകി. നിങ്ങൾ ലോകം മുഴുവനും പോയി സർവസൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. ഇതെല്ലാം അവൻ പറഞ്ഞതാണ്. അവൻ പറഞ്ഞ കാര്യങ്ങൾ ചില ആൾക്കാർ വളരെ സ്ലോ ആയിട്ട് ചെയ്യും, ചില ആൾക്കാർ സ്പീഡായിട്ട് ചെയ്യും. സമയം നമ്മൾ ഉടമ്പടി എന്ന് പറയുമ്പോഴേ നമ്മൾ ഉടമ്പടി ചെയ്യുന്ന രീതികൾക്കും, ഉടമ്പടി എടുക്കുന്ന മാത്രമല്ല ഉടമ്പടി നടപ്പിൽ വരുത്തുന്ന രീതികളുണ്ട്, അതും പ്രധാനപ്പെട്ടതാണ്. ഉടമ്പടി നടപ്പിൽ വരുത്തുന്നത് ആരാണ്? ഉടമ്പടി നടപ്പിൽ പെട്ടെന്ന് നടപ്പിൽ വരുത്തുന്നത് നല്ല ഉണർവുള്ളവരാണ് ഉടമ്പടി പെട്ടെന്ന് നടപ്പിൽ വരുത്തുന്നത്. അതും ഒരു സ്പീഡാണ് ശരിക്കും പറഞ്ഞാൽ. കാര്യം ഒരു ഉറക്കമില്ല, ഉണർച്ചയോടെ ഇരുന്ന് കൊണ്ട് തന്നെ ജാഗ്രതയാണ് ഭയങ്കര അവർക്ക്. കാര്യം ചില ആൾക്കാർ ഉഴക്ക ഒരു വിഷയം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കൗൺസിലിംഗ് ചെയ്തപ്പോൾ, നേരത്തെ ഉടമ്പടി എടുത്ത ആളാണ് കൗൺസിലിംഗിന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇക്കാര്യം ഇപ്പോൾ ഓക്കെ ആണല്ല, എല്ലാം ഗ്രീൻ ചാനലിലൂടെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളത് അതുപോലെ ചെയ്യാൻ പറഞ്ഞു. വേറെ ഒരു ഫംഗ്ഷൻ അവിടെ വന്നായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ടാകുന്നു ചോദിച്ചപ്പോൾ, അച്ഛാ ആ ഒരാൾ നമുക്ക് നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞ ആൾ ഇപ്പോൾ ലൈനിൽ നിന്ന് പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചു, നിങ്ങൾ ഉടമ്പടി ഉഴപ്പിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ഒരു ചിരിച്ചില്ല, അതേസമയം തന്നെ സോറി പറഞ്ഞുമില്ല, ഒരു പ്രത്യേക മുഖം കാണിച്ച്. അപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളി ഉടമ്പടി. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാലും നടന്ന് കഴിയുമ്പോൾ, ഉടമ്പടിയിൽ ദൈവം ഇടപെടാൻ തുടങ്ങിക്കുന്നത് കഴിയുമ്പോൾ ബുദ്ധി ഉടനെ പ്രവർത്തിക്കും. എന്താ പറഞ്ഞു, ഓ ഇത് ഉടമ്പടി ഇല്ലെങ്കിൽ നടക്കുമായിരുന്നു എന്ന് പറയും. അതോടുകൂടി അവൻ്റെ കാര്യം പോകും. അവനെ കാലിൽ പിടിച്ച് ദൈവം നിലത്തിട്ടടിക്കും.
എന്ന് വെച്ചാൽ അവൻ കള്ളനാണ് ശരിക്കും പറഞ്ഞാൽ. എന്താ കാര്യത്തിനാൽ അവൻ വിചാരിച്ചിരുന്നത് ഇത് അതായത് അത് എപ്പോഴും നമ്മൾ ദൈവദിനസ്ഥനത് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിച്ചല്ലേ പണി കിട്ടും. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പോൾ ഉടമ്പടി ഇല്ലാതെ ഇപ്പോൾ ചില ആൾക്കാരുടെ കാര്യം ഞാൻ ഇത്രയും രൂക്ഷമായി സംസാരിക്കാൻ കാര്യം അറിയാവുക, കള്ളത്തരം നിങ്ങൾ കാണിക്കരുത്. ഓ അതിപ്പോൾ ഉടമ്പടി ഇപ്പോൾ കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഉടനെ പറയും ഓ ഇത് ഉടമ്പടി ഇല്ലായിരുന്നെങ്കിൽ നടക്കുമായിരുന്നു എന്ന് പറയും. അങ്ങനെ ചിന്തിക്കുന്നവരാണ് കാലപ്പിടി നിലത്തടിക്കാൻ പറഞ്ഞത്. എന്താ കാര്യം, അവൻ കർത്താവിൻ്റെ ദൃശ്യത്തിൽ ദൈവത്തെ വഞ്ചിച്ചു കാര്യം കാണാൻ വേണ്ടി തൽക്കാലത്തേക്കൊരു അഡ്ജസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഉടമ്പടിയായിട്ട് തുടരുത്, കാര്യം ഇത് ഉടമ്പടിയാണ്, ഇത് ദൈവം ഉടമ്പടി എന്നുള്ള പദ്ധതി. ദൈവത്തിന് പല ഉടമ്പടികളുണ്ട്. എബ്രഹാമിനോട് ഉടമ്പടി ചെയ്തു, മോശസുമായിട്ട് നമ്മൾ ഉടമ്പടി ദൈവം ഉടമ്പടി ചെയ്തു, അതുപോലെ തന്നെ മോശസിലൂടെ ജനങ്ങളോട് ദൈവം ഉടമ്പടി ചെയ്തു, യേശുവിൻ്റെ കാലത്ത് ദിവ്യകുർബാന എന്ന നിത്യജീവൻ്റെ ഉടമ്പടി ചെയ്തു. ഇങ്ങനെ ദൈവത്തിന് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങൾ എപ്പോഴും ഉടമ്പടിയിലാണ്. അപ്പോൾ ഉടമ്പടി എന്നുള്ളൊരു പ്രോജക്റ്റാണ്, പൊതുവായിട്ടുള്ള പ്രോജക്റ്റാണ്. ഈശോ ആ ഉടമ്പടി എടുത്തിട്ട് എന്ത് ചെയ്തു, നിത്യജീവൻ്റെ കൂദാശയാക്കി മാറ്റി. അപ്പോൾ അതാണ് സമ്പൂർണ്ണമായ ഉടമ്പടി എന്ന് പറയുന്നത്. മറ്റതെല്ലാം ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഉടമ്പടിയും വാഗ്ദാന നാട് പ്രാപിക്കാനുള്ള ഉടമ്പടിയും ഭൗതികമാണ്. ഈശോയുടേതാണ് സമ്പൂർണ്ണമായ ഉടമ്പടി. ഈശോ അതെടുത്തിട്ട് സ്വന്തം ശരീരത്തെ ബലിവസ്തുവാക്കിക്കൊണ്ട് അത് ഒരു പുതിയ ഉടമ്പടി സ്ഥാപിച്ചു. അതാണ് നമ്മൾ കുർബാനയിൽ പറയുന്നത്, ഇത് നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടാനിരിക്കുന്ന പുതിയ എൻ്റെ തിരുരക്തത്തിൻ്റെ പുതിയ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. അപ്പോൾ അത് പുതിയ ഉടമ്പടിയാണ്. അത് പഴയ ഉടമ്പടി സാധാരണ ഭൗതികമായ കാര്യങ്ങൾക്കും തേനും പാലും ഒഴുകുന്ന വാഗ്ദാന നാട് പ്രാപിക്കാനൊക്കെ ഉള്ളതാണ്, ജനങ്ങളുടെ വിശുദ്ധീകരണത്തിന്. പുതിയ ഉടമ്പടി ജനങ്ങൾ സ്വർഗീയ ജെറുസലേം പ്രാപിക്കാൻ വേണ്ടിയുള്ളതാണ്, കർത്താവിൻ്റെ ദിവ്യകാരുണ്യത്തിൻ്റെ പുതിയ ഉടമ്പടി. അപ്പോൾ ഈ ഉടമ്പടി എന്നുള്ള വിഷയം ഒരിക്കലും ഒരിക്കലും ദൈവം റദ്ദ് ചെയ്യത്തില്ല. നമ്മൾ ഈ ഗലാത്യർ വായിക്കുമ്പോൾ മനസ്സിലാകും, ഗലാത്യർ 3:17 എന്താ പറയണത്? നിയമം വന്ന് ഗലാത്യർ 3:17 നിയമം വന്ന് 450 വർഷം കഴിഞ്ഞിട്ടാണ്, അല്ല ഉടമ്പടി വന്നു 450 വർഷം കഴിഞ്ഞിട്ടാണ് ദൈവം നിയമം തന്നത്, പക്ഷേ ദൈവം ഉടമ്പടിയെ റദ്ദ് ചെയ്തില്ലെന്ന്. അതാണ് ഗലാത്യർ 3:17 പറയുന്നത്. അപ്പോൾ ഉടമ്പടി എന്ന ആശയം, ഉടമ്പടി എന്ന പദ്ധതി, ഉടമ്പടി എന്ന പ്ലാൻ, എന്ത് പ്ലാൻ എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ കുഞ്ഞ് മൈനസ്റ്റേമാരി പഠിക്കുമ്പോഴ് അവിടുന്ന് മേജസ്റ്റർമാരിലൂടെ പോകുന്നെങ്കിൽ അവിടുത്തെ ഫിലോസഫി കോളേജിൻ്റെ എൻട്രൻസ് ഉണ്ട്. അപ്പോൾ എൻട്രൻസിന് അവിടുന്ന് അയച്ചു തന്ന പുസ്തകം, എൻട്രൻസ് ജസ്റ്റ് പുസ്തകം നോക്കിയിട്ട് പ്രൊഫസർ 1-2 ക്ലാസ് എടുക്കും. അപ്പം ആലുവ സെമിയർ ഞങ്ങൾക്ക് അയച്ചു തന്ന പുസ്തകം ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, പ്ലാൻ ഓഫ് സാൽവേഷൻ എന്നാണ്. പ്ലാൻ ഓഫ് സാൽവേഷൻ, സാൽവേഷൻ ഹിസ്റ്ററി, രക്ഷാകര ചരിത്രം ഒരു പ്ലാനാണ്, ഒരു പ്ലാനും പദ്ധതിയുമാണ്. അപ്പോൾ എപ്പോഴും ഉടമ്പടി ഒരു പ്ലാനാണ് ശരിക്കും. ഉടമ്പടി എന്ന പൊതു കാര്യം അതിൻ്റെ പൊതുവായിട്ടുള്ള ഘടനകൾ പരിശോധിക്കുമ്പോൾ അത് പ്ലാനാണ്. ഇപ്പം മരിയൻ ഉടമ്പടിയാണ് നമ്മൾ ചെയ്യുന്നത്, അതൊരു പ്ലാനാണ്. എന്താ അതിൻ്റെ പരിപാടി? അവൻ പറയണത് പോലെ, അമ്മ യോഹന്നാൻ 2:5 പറഞ്ഞിരിക്കുന്ന പോലെ അവൻ പറയണ പോലെ ചെയ്യുക. അപ്പോൾ പരിശുദ്ധാത്മാവ് അമ്മ 2004 December 7 പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന തന്നത്. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞത് അമ്മ ആഗ്രഹിക്കുന്നൊരു കൃപാവര പദ്ധതി കൃപാസനത്തിൽ ഞങ്ങളുടെ കുടുംബങ്ങളിലും നിറവേറാൻ ഇടയാക്കണമെന്ന് ജനങ്ങൾ, 10,000 ജനങ്ങൾ 6 മാസമേ പ്രാർത്ഥിച്ചുള്ളൂ. അപ്പോൾ അമ്മ ആ പ്രാർത്ഥനയിൽ പറഞ്ഞപോലെ തന്നെ അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാപര പദ്ധതിയായിട്ടാണ് ഉടമ്പടി നമുക്ക് വെളിപ്പെടുത്തി കിട്ടുന്നത്. ഉടമ്പടിയിലെന്താണ്? ഈ വചനങ്ങൾ എത്രയോ വർഷമായിട്ട് ജനങ്ങൾ വായിക്കുന്നതും അച്ഛന്മാർ പ്രസംഗിക്കുന്നതുമാണ്. പക്ഷേ എന്നോട് പറഞ്ഞ ഇതാണ്, അവൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാനായിലെ സംഭവം ഒരൊറ്റപ്പെട്ട സംഭവമല്ല, ഇസ് എ യൂണിവേഴ്സൽ ഫോർമുല. അവൻ പറഞ്ഞ കാര്യങ്ങൾ ദൈവവചനം സമ്പൂർണ്ണ ബൈബിളിൽ വെളിപ്പെടുത്തിയിട്ടുള്ള കർത്താവിൻ്റെ വചനങ്ങൾ, അതെന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതുപോലെ ഓരോ വചനവും എടുത്ത് നിറവേറ്റുന്നതനുസരിച്ച് കൊണ്ട് ദൈവം നിന്നിലേക്ക് നിൻ്റെ ജീവിതത്തിലും കുടുംബത്തിലും പ്രവർത്തിക്കുന്ന സ്പീഡ് കൂടുമെന്ന്. അതാണ് എന്നോട് പറഞ്ഞത്.
അവൻ പറഞ്ഞത് ഉൽപ്പത്തി പുസ്തകം തൊട്ട് വെളിപാട പുസ്തകം വരെ വചനങ്ങൾ, ജീവൻ്റെ വചനങ്ങൾ, അത് നീ വിശ്വാസത്തോടെ പ്രത്യാശയോടെ സ്നേഹത്തോടെ നീ അതെടുത്ത് നടപ്പിൽ വരുത്തി കഴിയുമ്പോൾ ദൈവം നിൻ്റെ ജീവിതത്തിലെ നിൻ്റെ കുടുംബത്തിലെ ഇടപെടുന്ന സമയം ചുരുക്കം, സ്പീഡാകും, അതിവേഗമാകുമെന്നാണ്. അതിവേഗം ഒന്ന് ശ്രദ്ധിക്കണം മക്കളെ. യേശു സ്വസ്ഥം. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നു. സമയത്തിൻ്റെ മേൽ സന്ദർഭത്തിൻ്റെ അധികാരമുള്ള പരിശുദ്ധി അമ്മേ, ഉടമ്പടി ചെയ്ത ഓരോ ദൈവമക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. യേശുവേ ആരാധന. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. യേശുവേ ആരാധന. ചേർന്ന് പാടാം. അപ്പോഴത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല ശരിക്കും. എന്താണ്, പണ്ട് മുതലേ ദൈവത്തിൻ്റെ ഒരു രീതിയാണ്, പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ്. കാര്യം നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങൾ കൃത്യമായിട്ട് പാലിച്ചു പോയാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന സമയം അതിവേഗമാക്കുമെന്ന്. അതാണ് ഈ 81-ാം സങ്കീർത്തനയിലേ 81-ാം സങ്കീർത്തനം 14-ാം വാക്യം. ഈ ഉടമ്പടിയുടെ ഒരു ഫോർമുലയാണ് പറയണത്. എന്താ പറയണത്? സങ്കീർത്തനം 81:14. 81:13-14 എന്താ പറയണത്? എൻ്റെ ജനം, ഏറ്റു പറഞ്ഞേ എൻ്റെ ജനം, എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ, ഇസ്രായേൽ എൻ്റെ മാർഗത്തിൽ ചരിച്ചിരുന്നെങ്കിൽ, അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു. അതാണ് സംഭവം. അല്ലാതെ ഒറ്റപ്പെട്ട കാനായാലും വിഷയമല്ല ഇത്. പണ്ട് മുതലേ ദൈവത്തിൻ്റെ ഒരു നിലപാടാണ്. എന്താണ്? എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ, ഒന്ന് പറഞ്ഞേ, എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ, ഞാൻ അതിവേഗം അവരുടെ ശത്രുക്കളെ കീഴ്പ്പെടുത്തുമായിരുന്നു. രണ്ട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഒന്നെന്താണ്? 81 എന്താ പറയണത്? എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ, ഏറ്റു പറഞ്ഞേ, എന്റെ അർത്ഥം എന്താണ്? അവൻ പറയണത് പോലെ ചെയ്തിരുന്നെങ്കിൽ, അത്രേ ഉള്ള സംഭവം. ഇതാണ് ഉടമ്പടി എന്ന് പറയണത്. അവൻ പറയണത് പോലെ ചെയ്തിരുന്നെങ്കിൽ, എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അതിവേഗം, അതാണ് സമയ ചുരുക്കം. ഉടമ്പടിയുടെ സമയ ചുരുക്കം അതാണ്. എന്താണ് 81:14? ഏറ്റു പറഞ്ഞ അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു. അപ്പൊ ദൈവമാണത് ചെയ്യണത്. അപ്പൊ നമ്മള് ദൈവവചനത്തോട് വിശ്വസ്ത കാണിക്കുമ്പോഴേ ദൈവം സമയ ചുരുക്കം കാണിക്കും.
ഇത് സമയത്തിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ ഇടപെടലെ സുനിശ്ചിതമാക്കാനും അതിവേഗമാക്കാനുമുള്ള ഒരു സംവിധാനമാണ്. എന്താണ്? എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ. ഒരു സിമ്പിളാണ്. അപ്പോഴേ ചില ആൾക്കാർ ദൈവത്തിൻ്റെ വചനമൊക്കെ കേൾക്കും, പിന്നെ ആദ്യ ഘട്ടമൊക്കെ കേൾക്കും, രണ്ടാം ഘട്ടത്തിൽ പബ്ബടിക്കും. അതാണ് പ്രശ്നം. ആൾക്കാർക്ക് വരുന്ന ഒരു കുഴപ്പം ഇതാണ് വെച്ചാൽ, ആദ്യ ഘട്ടം ഭയങ്കര ഉശിരോടുകൂടി കേൾക്കും, രണ്ടാം ഘട്ടം വരുമ്പോൾ അവർ തളരും. അവർ തളരുമെന്ന് പറയുമ്പോൾ എന്ത് സംഭവിച്ചാൽ, അവർ ഉറങ്ങുമെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്താണ് ഉറക്കം? കർത്താവിൻ്റെ വാക്ക് കേൾക്കാതിരുന്നത് എപ്പോഴാണ്? ശിഷ്യന്മാർ എപ്പോഴും കർത്താവിൻ്റെ വാക്ക് അവർ കേട്ടിരുന്നില്ലേ? കർത്താവിൻ്റെ വാക്ക് കർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കേൾക്കാതിരുന്നത് ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ. കർത്താവിൻ്റെ വാക്ക് കർത്താവിൻ്റെ സ്വന്തം ശിഷ്യന്മാർ വെച്ചാൽ യൂദാസൊന്നുമല്ല, യൂദാസ് പണ്ടേ കേട്ടിട്ടില്ല, അതേപോലെ അവൻ ശിഷ്യനായിട്ട് നമ്മൾ കൂട്ടിയിട്ടില്ല, കർത്താവും കൂട്ടിയിട്ടില്ല, ബാക്കി 11 പേരുണ്ടല്ലോ. ഈ 11 പേര് കർത്താവിൻ്റെ വാക്ക് കേൾക്കാതിരുന്നത് ഒറ്റ പ്രാവശ്യമേ ഉള്ളൂ. എവിടെ വെച്ചാണത്? ഗെത്സെമനിൽ വെച്ച്. ഗെത്സെമനിൽ വെച്ച് കർത്താവ് എന്താ പറഞ്ഞത്? ഒരു മണിക്കൂറെങ്കിലും നിങ്ങളെ എന്നോട് കൂടെ ഉണർന്നിരിക്കണം. ആ അപ്പോഴേ പക്ഷേ കർത്താവ് വീണ്ടും വരുമ്പോൾ 10 ദിവസമൊക്കെ ഭയങ്കര ഗുർഖം ഭരിച്ചുറങ്ങുകയാണ്. കർത്താവ് കേട്ടില്ല, കർത്താവ് പറഞ്ഞ വാക്ക് കേട്ടില്ല, വചനം കേട്ടില്ല. അവർ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിലെന്ന് പറഞ്ഞില്ലേ 81:13, എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ. ശുസി ഒന്ന് ചിന്തിച്ചു നോക്കി എൻ്റെ മക്കളെ, എന്തുകൊണ്ട് കർത്താവ് തൻ്റെ വാക്ക് നമ്മളോട് പറയാൻ കാരണം എന്താ? എൻ്റെ ജനമായത് കൊണ്ട്. അതാണ് പ്രശ്നം. എൻ്റെ ജനം, ആ വാക്ക് എന്ത് ഇൻറ്റിമസിയാണെന്നറിയാവോ? ഈ വചനം പാലിക്കുന്നതിനെക്കുറിച്ച് കർത്താവ് എന്താ പറയണത്? വൈ ഐ ആം ഗിവിങ് യു മൈ വേർഡ് ബിക്കോസ് യു ആർ മൈ പീപ്പിൾ. മൈ പീപ്പിൾ, എൻ്റെ ജനം എന്നാ പറയണത്. ഉടമ്പടി സ്വന്തമാക്കും നമ്മളെ ദൈവത്തിൻ്റെ. അതുകൊണ്ടാണ് പറയണത് എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ ഞാൻ അതിവേഗം. കാര്യം എന്താണ്? അതിവേഗം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ വേണ്ടി വെമ്പല കൊണ്ട് നിൽക്കുന്ന ഒരു ദൈവമാണ് ബൈബിളിലുള്ളത്. അല്ലാതെ നമുക്ക് നിയമം തന്നിട്ട് നമുക്ക് നിയമം പാലിക്കുന്നുണ്ടോ പാലിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ പുറകെ നടക്കുന്നില്ല, പോലീസൊന്നുമല്ല ദൈവം. അതായത് നമ്മളുടെ ജീവിതത്തിൽ യു മസ്റ്റ് റീഡ് ദ മൈൻഡ് ഓഫ് ഗോഡ്. എന്താ കാരണം? നമ്മുടെ ജീവിതത്തിൽ എത്രയും വേഗം ഇടപെടാൻ വേണ്ടി കൊതിച്ച് വെമ്പി നിൽക്കുന്ന ഒരു ദൈവമാണ്. അതാണ് എൻ്റെ ജനമെന്ന് പറയണത്. എൻ്റെ ജന, എൻ്റെ കർത്താവ് നമ്മൾ പറയുന്ന പോലെ തിരിച്ചും പറയണത് എൻ്റെ ജന എന്ന് പറഞ്ഞു. എൻ്റെ ജോസഫ്, എൻ്റെ മനോജ്, എൻ്റെ സന്തോഷ്, എൻ്റെ ഇടവേട്, എങ്ങനെയൊക്കെ പറയാം. ദൈവം ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, എൻ്റെ ചേർത്ത പറയണത്. ഈ ഒരു ബോധം നമുക്കുണ്ടാകണം. അതിന് നമുക്ക് ദൈവസ്നേഹം വേണം. ഞാനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? നിങ്ങൾ ദൈവസ്നേഹം ഇല്ല എന്നല്ലേ പറയണത്? 5:42 യോഹന്നാൻ്റെ സുവിശേഷത്തിലെ, എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ട കാര്യമില്ല. എന്താ കാര്യം? എനിക്ക് നിങ്ങൾക്ക് ദൈവസ്നേഹം ഇല്ല എന്നാണ്. ദൈവസ്നേഹം, അതാണ് യോഹന്നാൻ്റെ സുവിശേഷം 5:42. ഞാൻ നിങ്ങളോട് സംസാരിക്കത്തില്ല, നിങ്ങൾ എന്നെ സ്തുതിക്കാൻ വേണ്ട, എനിക്ക് നിങ്ങളുടെ മഹത്വം വേണ്ട. എന്താ കാര്യം? എനിക്ക് നിങ്ങളുടെ മഹത്വം വേണ്ട. എന്താ കാര്യം? നിങ്ങൾക്ക് ദൈവസ്നേഹം ഇല്ലെന്ന്. ദൈവസ്നേഹം ഇല്ലാത്തിടത്തുനിന്ന് ദൈവസ്തുതികൾ ആവശ്യപ്പെടത്തില്ല, ദൈവസ്തുതികൾ അംഗീകരിക്കത്തില്ല. കാര്യം ബേസിക്കായിട്ട് നമുക്ക് വേണ്ടത് ദൈവസ്നേഹമാണ്. പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയെ മഹത്വപ്പെടുത്താൻ ആവശ്യമായ ദൈവസ്നേഹത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണം. ശ്രുതികട ഉടമ്പടിയോട് വിശ്വസ്തനായിരിക്കുക.
അപ്പോഴ് ദൈവസ്നേഹം നഷ്ടപ്പെടും. ഇപ്പൊ നമ്മളെന്താ പറഞ്ഞത്, എനിക്ക് നിങ്ങളെ മഹത്വം, ഞാൻ നിങ്ങളിൽ നിന്ന് മഹത്വം അന്വേഷിക്കണില്ല, സ്തുതിപ്പ് അന്വേഷിക്കണില്ല, പ്രാർത്ഥന അന്വേഷിക്കണില്ല. എന്താ കാരണം? നിങ്ങൾ ദൈവസ്നേഹമില്ല. അതാണ് യോഹന്നാൻ 5:42. അപ്പോൾ നമ്മളിൽ ദൈവ ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തികളിലും ആദ്യം വേണ്ടത് എന്താണ്? ദൈവസ്നേഹമാണ്. ഇന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, ഉടമ്പടി എടുത്തവരും ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ പോകുന്നവരും ദൈവസ്നേഹം നിറക്കണമേ, അങ്ങയുടെ വചനം അതുപോലെ നിവർത്തിയാക്കാൻ ഞങ്ങളിൽ ദൈവസ്നേഹം നിറക്കണമേ. ഓ കർത്താവേ, ഇപ്പോൾ ഞങ്ങളിലെ ദൈവസ്നേഹം നിറക്കണമേ. അമ്മേ പരിശുദ്ധമ്മേ, ഞങ്ങളിൽ ദൈവസ്നേഹം നിറയുന്നതിനായി മാധ്യസ്ഥം വഹിക്കണമേ. പിതാവായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രിയബന്ധുവായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളിൽ ദൈവസ്നേഹം നിറയാൻ ഇടയാക്കണമേ. സ്തുതികട ദൈവസ്നേഹത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നമ്മളിൽ നിന്ന് ഓരോ മക്കളെയും ആശീർവദിക്കണമേ. ശുശ്രൂഷകരായിരിക്കുന്ന മക്കളെ സ്പർശിക്കണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ജീവനാദ്യം ജീവനാദ്യം ആരാധനയും സ്തുതിയും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. എപ്പോഴാണ് ദൈവസ്നേഹം നിറയണത്? എപ്പോഴാണ് ദൈവസ്നേഹം കുറയണത്? എപ്പോഴാണ് ഉടമ്പടി എടുത്തിട്ട് പിന്നെ നമ്മൾ തളരുന്നത്? അത് എവിടെയെങ്കിലും അകപ്പെടുമ്പോഴാണ്. എവിടെയെങ്കിലും നമ്മൾ അകപ്പെട്ട് കാണും. നീ നിൻ്റെ കുടുംബ പ്രാർത്ഥന നടക്കണില്ല എന്ന് വിചാരിച്ചോ? നിൻ്റെ വ്യക്തി ജീവിതത്തിലും പ്രാർത്ഥന നടക്കണില്ല. നിൻ്റെ സ്നേഹപ്രവർത്തികളാ, കാരുണ്യപ്രവർത്തികളാ, പ്രേക്ഷിത പ്രവർത്തികളാ, ഒന്നും നടക്കണില്ല. എൻ്റെ അർത്ഥം, നീ എവിടെയോ അകപ്പെട്ടിട്ടുണ്ട്. അതാ കർത്താവ് ചോദിച്ച ഒറ്റ ചോദ്യമേ ഉള്ളൂ. വൈ ആർ യു സ്ലീപ്പിംഗ് കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ച ഒരു ചോദ്യമാണ്. വൈ ആർ യു സ്ലീപ്പിംഗ്? നീ എന്തുകൊണ്ട് നിങ്ങൾ ഉറങ്ങുന്നു? ഒരു ഉറങ്ങുന്ന വിശ്വാസി പ്രാർത്ഥനയില്ല, കുമ്പസാരമില്ല, കുർബാനയില്ല, പലതരത്തിലും ആധ്യാത്മികമായി ഉറങ്ങുന്ന വിശ്വാസി, എന്താണ് അവന് പറ്റിയിരിക്കുന്നത്? എന്താണ് അവൾക്ക് പറ്റിയിരിക്കുന്നത്? അവൾ അല്ലെങ്കിൽ അവൻ എവിടെയോ അകപ്പെട്ടിരിക്കുന്നു. കർത്താവ് പറഞ്ഞതല്ലേ? ഞാൻ പറഞ്ഞല്ലോ, നീ എവിടെയോ ദൈവഭയത്തിലെ നീ എവിടെയോ അകപ്പെട്ടിട്ടുണ്ട്. പത്രോസോട് പറഞ്ഞു, പത്രോസേ അകപ്പെട്ടു, പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ. ആ വാക്കാണ് കർത്താവ് ഉപയോഗിക്കുന്നത്. അപ്പം എവിടെയെങ്കിലും അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ, 14:38 നമ്മൾ വായിക്കുന്നതാണ്, പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കുവാൻ എവിടെയോ അകപ്പെട്ട മനുഷ്യന് മാത്രമേ ഉറങ്ങാൻ പറ്റത്തുള്ളൂ.
പത്രോസ് ഉറങ്ങിയതിൻ്റെ കാരണങ്ങൾ കർത്താവ് മനസ്സിലാക്കി. ഒരു പ്രലോഭനമാണ്, ഏതോ ഒരു പ്രലോഭനം. കർത്താവ് ചോര വിയർക്കുന്നു, കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു, തങ്ങൾക്ക് ആരുണ്ട്, ഇനി തിരിച്ച് വെള്ളോട്ട് പോകേണ്ടി വരുമോ. ഇങ്ങനെ ദൈവത്തെക്കാളുപരി സ്വന്തം വിശ്വാസങ്ങളെ, വിശ്വാസ സ്വന്തം ജീവിതത്തെക്കുറിച്ച് വല്ലാണ്ട് ചിന്തിച്ച് അകപ്പെട്ടു പോയി. നിൻ്റെ ജീവിതത്തെക്കുറിച്ച് നീ വല്ലാണ്ട് ചിന്തിച്ച് അകപ്പെട്ടാൽ ഉറങ്ങാനുള്ള സാധ്യതയുണ്ട്. നിൻ്റെ ജീവിതത്തെക്കുറിച്ച്, നിൻ്റെ കുടുംബത്തെക്കുറിച്ച്, നിൻ്റെ ജോലിയെക്കുറിച്ച്, വിദ്യാഭ്യാസത്തെക്കുറിച്ച് നിനക്ക് ചിന്തിക്കാം. പക്ഷെ അകപ്പെടുന്ന രീതി ചിന്തിക്കേണ്ട കാര്യമില്ല. കാര്യം എന്താണ്? നിൻ്റെ കർത്താവ് ചോര വിയർക്കുമ്പോഴും ഉണർന്നു തന്നെ നിന്റെ കൂടെയുണ്ട്. ദൈവവേദനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ചോര വിയർക്കുമ്പോഴും സാന്ത്വനം നിറയ്ക്കണമേ. ചോര വിയർക്കുമ്പോഴും, ചോര വിയർക്കുമ്പോഴും ഉണർന്നു തന്നെ അവരുടെ കൂടെയുള്ള ആരാധന, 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 ശ്രീ ആരാധന, ശ്രീ ആരാധന, ശ്രീ ആരാധന, ജീവത്മാവേ സത്യമായേ ആരാധി ചിന്തമിക്കുന്നേ. ജീവത്മാവേ സത്യമായേ നമ്മൾ ഉറങ്ങുമ്പോൾ മാത്രമല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ ദൈവത്തെക്കാൾ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അകപ്പെട്ടു പോകുമ്പോൾ മാത്രമല്ല നമ്മൾക്ക് ദൈവികമായ ഇടപെടൽ താമസിക്കുന്നത്. ഇപ്പോൾ ദൈവികമായ ഇടപെടൽ താമസിക്കാനുള്ള കാരണം എന്താ? നമ്മൾ അകപ്പെട്ടു പോയത് കൊണ്ടാണ്. എവിടെയോ എന്തോ ചിന്തയിലും, എന്തോ പ്രലോഭനങ്ങളിലും, എന്തോ അരുതാത്ത കെട്ടുപാടുകളിലൊക്കെ അകപ്പെട്ടു പോയി. ഇനി ചാരി നിന്നാലും പണി കിട്ടും നമുക്ക്. ബൈബിൾ പറയുന്ന രണ്ടാമത്തെ സംഭവമാണ് ചാരി നിപ്പ്. ആരെങ്കിലും ചാരി നിന്നാലും നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. എന്താ അങ്ങനെ പറയുന്ന കാര്യത്തിൽ? ദൈവവചനം കേൾക്കാതിരിക്കുന്നതിൻ്റെ ഒരു കാരണം, കാര്യം ഇപ്പോൾ ഉടമ്പടിയുടെ ഒരു പ്രാധാന്യം എന്താണ്? ഉടമ്പടിയുടെ കണ്ടൻറ് എന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുക. ഇപ്പം ഞാൻ പറഞ്ഞ എൻ്റെ ജന എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ എന്ന് പറയുന്നതും സങ്കീർത്തനം 81:14 അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പറയുന്ന യോഹന്നാൻ 2:5 കർത്താവിൻ്റെ വചനം കേൾക്കുക. കർത്താവിൻ്റെ വചനം കേൾക്കാത്ത ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഒരേ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളൂ, അത് ഗെത്സെമനാണ്. അതിൻ്റെ കാരണം എന്താണ്? അവരകപ്പെട്ടു പോയത് കൊണ്ടാണ്. എന്തോ പ്രലോഭനങ്ങളിൽ അവർ അകപ്പെട്ടു പോയി. കർത്താവിനേക്കാളുടെ സാന്നിധ്യത്തെക്കാൾ ഉപരി വേറെ ചില കാര്യങ്ങൾ ചിന്തിച്ചിട്ട് അവർ അകപ്പെട്ടു പോയി. അതുകൊണ്ടാണ് മർക്കോസിൻ്റെ 14:37-38 പറയണത്, അകപ്പെടാതിരിക്കണം. ഇനി അകപ്പെടാതിരിക്കുമ്പോഴാണ് അകപ്പെട്ടിരിക്കുമ്പോഴാണ് സാധാരണ കർത്താവിൻ്റെ വചനം കേൾക്കാതിരിക്കണത്. നിങ്ങൾ ചിന്തിക്കണം, എന്തിലാണ് നിങ്ങൾ അകപ്പ് ഉടമ്പടി എടുത്ത ആൾക്കാർ എന്തിലാണ് അകപ്പെട്ടിരിക്കണം ചിന്തിക്കണം. ഏത് വ്യക്തിയിലാണ് അകപ്പെട്ടിരിക്കണത്, ഏത് വിഷയത്തിലാണ് അകപ്പെട്ടിരിക്കണത് എന്ന് ചിന്തിക്കണം. അപ്പോഴേ അങ്ങനെ ചിന്തിച്ച് വരുമ്പോൾ രണ്ടാമത്തെ സംഭവം എന്താണ്? ദൈവവചനം കേൾക്കാതിരിക്കാനുള്ള, അതനുസരിച്ച് ജീവിക്കാതിരിക്കാനുള്ള രണ്ടാമത്തെ കാര്യം എന്താ? ചാരി നിപ്പാണ്. ചാരി നിന്നാലും പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ചാരി നിപ്പാ? എനിക്ക് ചാരി നിപ്പ് എവിടെ നിന്ന് കിട്ടിയെന്നറിയാവോ? ഞാനിതുപോലെ കർത്താവിൻ്റെ വചനം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വായിച്ചുകൊണ്ടിരിക്കുമോ? എപ്പോഴും വായിക്കുമോ? എല്ലാ ദിവസവും വായിക്കും. എൻ്റെ മേശയിൽ എൻ്റെ വർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ മേശയിൽ നിന്ന് എഴുന്നേറ്റ് എൻ്റെ വർക്കിംഗ് ടേബിളിൽ നിന്ന് എഴുന്നേറ്റ് പുറത്ത് പോയിച്ചും
ഒന്ന് കറങ്ങി നമ്മുടെ കൃപാസനത്തിൽ ഓഫീസൊക്കെ നോക്കിയിട്ട് തിരിച്ചു വന്നിരുന്നാലും ഭജന എടുത്ത് വായിച്ചിട്ടാണ് ഞാൻ അടുത്ത വർക്ക് തുടങ്ങണത്. ഭജന എടുത്ത് വായിച്ചിട്ടാണ് അടുത്ത വർക്ക് തുടങ്ങണത്. അപ്പോൾ ഇത് വചനം ഇങ്ങനെ നിരന്തരം കർത്താവിനെ അന്വേഷിക്കേണ്ട കാരണം കർത്താവ് എനിക്ക് ചില നോട്ടുകൾ തരും. കാര്യം വായിക്കുമ്പോൾ വായിക്കുന്നതിൻ്റെ അന്തരാർത്ഥങ്ങൾ ഈ അപ്പോൾ എനിക്ക് മനസ്സിലായി ചാരി നിന്നാലും ഉടമ്പടി ലംഘിക്കാൻ സാധ്യതയുണ്ട്, കർത്താവിൻ്റെ വചനം കേൾക്കാതിരിക്കാൻ സാധ്യതയുണ്ട്, ദൈവം അതിവേഗം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവ അനുഭവങ്ങൾ താമസിക്കാൻ കാരണം ഒന്ന് എന്താണ്? അകപ്പെട്ടിരിക്കുന്നത് അപ്പോസ്തലന്മാരെ പോലെ. രണ്ടാമത്തെ എന്താണ്? ചാരുനിപ്പ്. എന്താ ചാരുനിപ്പ് എന്ന് പറയണത്? ചാരുനിപ്പ് എന്ന് പറയണതേ, പണ്ട് ഇസ്രായേൽക്കാർക്ക് ഒരു പ്രശ്നമുണ്ടായി, ഭയങ്കരമായ ഗംഭീര ക്ഷാമം വന്നു. ഇസ്രായേൽക്കാർക്ക് ഗംഭീരമായ ക്ഷാമം വന്നു, ഭയങ്കര ക്ഷാമം. കാര്യം ഒരു 8 ഷെക്കലിന് ഒരു കഴുതത്തല കിട്ടുന്ന കാലം. ഇപ്പം കൊല്ലത്തൊക്കെ ചെല്ലുമ്പം വലിയ മീൻ തല കിട്ടും അവിടെ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മീൻ തല ഉള്ള ചില ഹോട്ടലുണ്ട്, വലിയ മീനിൻ്റെ തല, ബോട്ടുകാരൊക്കെ കൊണ്ടുവരണത് പോലെ ഭയങ്കര വിലയാണ് അതിന്. ഇതുപോലെ ഇസ്രായേലിൽ കഴുതത്തല തിന്നു വരുന്ന ആൾക്കാർ, പക്ഷെ അതിന് അധികം വില ഒന്നുമില്ല, അരശക്കൽ പോലും ഇല്ല. പക്ഷേ ക്ഷാമം വന്നപ്പോൾ കഴുതത്തലയുടെ വില കൂടി, അതിന് 8 ഷെക്കലായി. അപ്പോൾ നോക്കിയേ, അത്രയും പട്ടിണിയായി. അമ്മമാരും സ്വന്തം മക്കളെ തിരണ കാലമാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സമരിയാക്കാർ സിറിയാക്കാർ വന്ന് ഇസ്രയേലിൻ്റെ കവാടം ഉപരോധിച്ചു. അവർക്ക് പാടശേഖരത്ത് പോകാനോ വെള്ളം എടുക്കാനോ പോലും പറ്റാത്ത അവസ്ഥയും. ഇസ്രയേൽ നഗരം സമറിയൻ പട്ടാളം, അല്ല സിറിയൻ പട്ടാളം ഉപരോധിച്ചു. അങ്ങനെ വന്നതോടുകൂടി അവർക്ക് പട്ടിണിയായി. പട്ടിണിയായപ്പോൾ ജനങ്ങളൊക്കെ രാജാവ് വരെ ചാക്കുടിക്കണ ഒരു കാലം. അപ്പോഴാണ് എലീശ പ്രവാചകൻ വന്നിട്ട് പറയും, വിഷമിക്കണ്ട, കർത്താവ് അരുളി ചെയ്യുന്നു. എന്നാ പറയണ? കർത്താവ് എന്നോട് പറഞ്ഞെന്ന്. ദൈവവചനമാ, കർത്താവ് അരുളി ചെയ്യുന്നു, അല്ലാതെ എലീശ അല്ല അരുളി ചെയ്യണത്. കർത്താവ് അരുളി ചെയ്യുന്നു. എന്താണ്? നാളെ ഈ സമയമാകുമ്പോൾ നിങ്ങൾ സമറിയായുടെ കവാടത്തിങ്കൽ എന്ത് സംഭവിക്കും? ഒരു അളവ് ഗോതമ്പിന് 2 ഷെക്കലും, രണ്ടളവ് ബാർലിക്ക് 1 ഷെക്കലിനും. അതായത് നിസ്സാരമായിട്ടാണ് ഈ പറയണത്. എന്നുവെച്ചാൽ പട്ടിണിയായിട്ട് ഒന്നുമില്ല, ബാർലിയുമില്ല, ഗോതമ്പുമില്ല, ജനങ്ങളില്ല, നമുക്ക് ചോറില്ലാത്ത പോലെ അരിയില്ലാത്ത അവസ്ഥയാണ്, ഒന്നുമില്ലാത്ത അവസ്ഥയാണ് തിന്നാൻ. അപ്പോൾ പക്ഷേ പ്രവചനം എന്താ? ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. അകപ്പാട് ഉണ്ടെന്ന് പറഞ്ഞ എന്താണ്? മരണം മാത്രമേ ഉള്ളൂ. ഒരു ജനതയുടെ ജീവിതത്തിൽ മരണം മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്ന സമയത്ത് കർത്താവ് അരുളി ചെയ്യുന്ന വചനങ്ങളുണ്ട്. എന്താണ്? നാളെ ഇവിടെ സമറിയായുടെ കവാടത്തിങ്കൽ എന്ത് സംഭവിക്കും? ഇതുവരെ ഇസ്രായേൽക്കാർ സമറിയായുടെ കാര്യം പറയണത്, സമറിയായുടെ കവാടത്തിങ്കൽ ഗോതമ്പും ബാർലിയും 1 ഷെക്കലിന് കൊടുക്കുമെന്ന് പറയും. ഹോ, അത് 10 കൊല്ലം കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. കാര്യം അത്ര അവസ്ഥയാണ്. സമറിയ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബലിഷ്ടമായിട്ടുള്ള ഒരു പട്ടണമാണ്. അവിടെ ആ പട്ടണത്തെ ഭേദിക്കാൻ ഈ പട്ടിണിപ്പാവങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാതെ ഇരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം സിറിയക്കാർ വന്ന് ഇസ്രായേലിനെ ഉപരോധിച്ചിട്ട് ഇവർക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഇവർ പുറത്തിറങ്ങാതെ എങ്ങനെ സമറിയക്കാട് രാജ്യത്ത് ചെന്നിട്ട് അവിടുന്ന് ബാർലി മേടിച്ചുകൊണ്ട് പോരും? അത് നടക്കാത്ത കാര്യമാണ്. സാറേ, സിറിയക്കാരാണ് ഇവരെ ഉപരോധിച്ചിരിക്കുന്നത്, അപ്പോൾ ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഉടനെ സേനാനായകൻ എന്താ സംഭവിച്ചിരിക്കുന്നത്? സേനാനായകൻ ചോദിക്കും, കർത്താവ് കിളിവാതിൽ തുറന്ന് പുറത്തെത്തിയാലും ഇതൊക്കെ വലത് നടക്കുവാന്ന് ചോദിക്കും. ആ ചോദ്യം അതാണ്, കർത്താവ് സ്വർഗത്തിൻ്റെ കിളിവാതിൽ തുറന്ന് പുറത്തിറങ്ങിയാലും പറഞ്ഞാലും ഇതൊക്കെ വലത് നടക്കുമെന്ന് ചോദിക്കും. അപ്പോൾ കർത്താവിൻ്റെ വചനമല്ലേ, കർത്താവിൻ്റെ വചനം ഈ ചേനാനായകൻ
ഈ തല നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് വാലാടിയെന്നറിയാവോ? ആ സമയത്ത് ഇസ്രയേൽ രാജാവിനെക്കുറിച്ച് പറയണത് അയാൾ ഈ സേനാനായകൻ്റെ ചുമലിൽ ചാരി നിൽക്കുകയായിരുന്നെന്ന്. രാജാവേ, ഈ പൊട്ടൻ്റെ അടുത്ത് ചാരി നിൽക്കുകയാണ്, കാര്യങ്ങൾ തിരക്ക്, ദൈവത്തിൻ്റെ ആലോചന കേൾക്കേണ്ടവൻ ഒരു കഴുതയേക്കാൾ വിലയില്ലാത്തവനെ ചാരി നിൽക്കുകയാണ്. അവനെന്താണ്, അവൻ സേനാനായകനായി പോയതിൻ്റെ അവൻ ആ ഒരു കുണാണ്ടറാ, അതുകൊണ്ട് അവനെ ചാരി നിൽക്ക, രാജാവ് അവനെ ചാരി നിൽക്കുകയാണ്. ബൈബിൾ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ പേപ്പട്ടിനെയാണ് കർത്താവിൻ്റെ അഭിഷിക്തം ചാരി നിൽക്കണത്. പിന്നെ എങ്ങനെ രാജ്യം തിരിയവരാണ്? അപ്പോൾ തന്നെ ചാരി, രാജാവ് വരെ തന്നെ ചാരി നിൽക്കണ കാരണം ഇവന് അഹങ്കാരമായി. ഇവനുടനെ പറഞ്ഞ് കർത്താവിൻ്റെ സ്വർഗം തുറന്ന് കിളിവാതിൽ പുറത്തിറങ്ങിയാലും ഇതുവരെ നടക്കണ കാര്യമാണെന്ന് ചോദിച്ചു. ദാറ്റ് മീൻസ് അതിനെ തിരുത്താൻ രാജാവ് മുതിർന്നില്ല. കാര്യം എന്താണ്, അയാളിതുപോലെ പട്ടിണി കൊണ്ടും പ്രയാസം കൊണ്ടും അകപ്പെട്ട് നിൽക്കരുന്ന്, അകപ്പെട്ട് നിൽക്കുന്നവനാണ് ചാരി നിൽക്കണത്. പക്ഷേ കർത്താവിൻ്റെ വചനം ഉടനെ എലീശ പറഞ്ഞു, രണ്ട് രാജാക്കന്മാർ 7:1-2, രണ്ട് രാജാക്കന്മാർ 7:1-2 വചനങ്ങളാണ്. എലീശ പറഞ്ഞു, കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ, കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ, അവിടുന്ന് അരുളി ചെയ്യുന്നു, അവിടുന്ന് അരുളി ചെയ്യുന്നു, നാളെ ഈ നേരത്ത് സമരിയായുടെ കവാടത്തിൽ ഒരളവ് നേരിയ മാവ് ഒരു ഷെക്കലിനും രണ്ടളവ് ബാർലി ഒരു ഷെക്കലിനും വിൽക്കപ്പെടും. രാജാവ് പടനായകന്റെ തോളിൽ ചാരി നിൽക്കുകയായിരുന്നു. പടനായകൻ ദൈവപുരുഷനോട് പറഞ്ഞു, കർത്താവ് ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്നു തന്നാലും ഇത് നടക്കുമോ? ഇതാണ് സേനാനായകന്റെ അവിശ്വാസം. അപ്പൊ എലീശ പറയണ എന്താണെന്നറിയാവോ? ഇത് നടക്കും, പക്ഷെ ഒരു കാര്യമുണ്ട്. ഇത് നടക്കും, നടക്കുന്നത് നീ കാണും, പക്ഷെ അതിനൊന്നും ഒരു പിടിപോലും നീ തിന്നത്തില്ലെന്ന് പറയും. ഈ ദൈവവചനം അവിശ്വസിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം അതാണ്. നമുക്ക് നേരെ ചൊവ്വയെ പോകാൻ പറ്റത്തില്ല. പിന്നെ കാര്യം എന്താണ്, ഇത് നടക്കും, നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ കാണും, പക്ഷേ ഒരു പിടി പോലും അതിൽ നിന്ന് നീ ഭക്ഷിക്കത്തില്ല. എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവ് ആ സമയമാകുമ്പോൾ ഒരു യുദ്ധക്കുളമ്പടി ഈ സമരിയക്കാരെ കേൾപ്പിക്കും. അവർ നാലുകാലാവീണ് അവിടെ നിന്ന് ഓടിക്കളയും. അപ്പം രണ്ട് കുഷ്ഠരോഗികൾ പറഞ്ഞു, നമ്മളെന്തിനാണ് സമരിയക്കവാടത്തെങ്കിൽ ഇവിടെ ഇസ്രായേലിൻ്റെ കവാടത്തേക്ക് ഇരിക്കണത്? നമുക്ക് ഇവിടെ നിന്നാലും നമ്മൾ പട്ടിണി കിടന്ന് ചാകും. അതുകൊണ്ട് കുട്ടരോഗി പറയുന്നത് നമുക്ക് അവിടെ പോയി വില ഉണ്ടാകാൻ തിരക്കാം. അവർ നമ്മളെ കൊല്ലണെ കൊല്ലട്ടെന്ന് പറഞ്ഞ് ഇവർ ചെല്ലുമ്പോൾ അവിടെ ആരുമില്ല. അവരെല്ലാവരും നാടുവിട്ട് പോയി. കുട്ടരോടകത്ത് കയറി ഈ നേരിയമാവും ബാർലിയും എല്ലാം എടുക്കും. അങ്ങനെ നാട്ടുകാരറിഞ്ഞ്, നാട്ടുകാർ സമരം കവാടത്തിലേക്ക് ഇഴച്ച് കയറുമ്പോഴേ രാജാവ് ചെയ്ത ഒരു മണ്ടത്തരം, ഈ പൊട്ടനെയാണ് പിടിച്ചവിടെ സേനായകനല്ലേ, ആ നഗരത്തിൻ്റെ കാവൽക്കാരനായിട്ട് വെച്ചത് ഈ ആ മനുഷ്യനെ, ആ രൈ സേനാനായകനെ, ജനം ഇടിച്ച് കയറിയോടുകൂടി ഈ മനുഷ്യൻ താഴെ വീണ് അവിടെ പുറത്തുകൂടി ജനം കയറി ബാർലിയും ഗോതമ്പൊക്കെ കൈക്കിലാക്കി ജനം പിരിയുമ്പോൾ ഈ മനുഷ്യൻ അവിടെ ചത്ത് കിടക്കണം. അതാണ് പറഞ്ഞത്, നീ അത് കാണും, കർത്താവ് കൊടുക്കണത്, പക്ഷെ കർത്താവിൻ്റെ ഓഹരി നിനക്ക് കിട്ടത്തില്ല, അത് കാണാൻ നീ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. മക്കളെ, ദൈവവചനം വിശ്വസിക്കാൻ ഒരു കഴിവ് വേണം. ശരിക്കും ഉടമ്പടിയിൽ നമ്മളെടുക്കുമ്പോൾ ദൈവവചനമാണ്, ദൈവവചനം അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ അതനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ഇത് ഉടമ്പടി കർത്താവ് സമയച്ചുരുക്കം പ്രാപിക്കുന്നത്. അതിന് കർത്താവിന് എന്തു മാർഗം വേണം? ഒരു മാർഗം വേണ്ട, കർത്താവ് മാത്രം മതി. കാര്യം ഒരു സ്വരമാണ്, ഒരു യുദ്ധത്തിൻ്റെ കുതിരക്കുളമ്പടി കേൾപ്പിച്ചാൽ മതി. എന്ത് മാർഗമാണ് ദൈവം ഉപയോഗിക്കണമെന്ന് നമുക്കറിയത്തില്ല. നിനക്ക് 3 കോടി കടവുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ചെറുതുരുത്തി നിന്ന് ഒരു ചേച്ചി വന്ന് സാക്ഷ്യം പറഞ്ഞു. കലാമണ്ഡലത്തിൽ, നമ്മളെ കലാമണ്ഡലത്തിൻ്റെ കഥകളി, മോഹിനിയാട്ടമൊക്കെ പഠിപ്പിക്കുന്നവർ, അവരിപ്പോൾ ന്യൂയോർക്കിലാണ്, ന്യൂയോർക്കിലതിൻ്റെ പരിപാടി, കലാമണ്ഡലം ജോൺ, ആ സാക്ഷ്യം കിടപ്പുന്നുണ്ട്. അവർക്ക് 3 കോടി കടമാണ്. അവർ ഉടമ്പടി എടുത്തിട്ട് ഇവിടുന്ന് പോയി. പോയതിന് ശേഷം തിരിച്ച് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ട്രെയിൻ വരാൻ കുറച്ച് അല്പം സമയം എങ്കിലും 300 രൂപ മുടക്കി അവർ തിരിച്ചു വന്ന് മാതാവിനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞത്, ഒന്നുകൂടി കണ്ടിട്ട് പോകാമെന്ന്, അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഒന്നുകൂടി മാതാവിനെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് ആലപ്പുഴ നിന്ന് അവർ തിരിച്ചു വരികയാണ്. 300 രൂപ മുടക്കി
കണ്ടവർ തിരിച്ചു വരണ സമയത്ത് രാത്രി 9 മണിയായി, ഞാൻ മാത്രമുണ്ട്. ഞാനെ വിളിച്ച് എന്നാ ചേച്ചി എന്ന് ചോദിച്ചു. അച്ഛാ, എനിക്കൊന്ന് മാതാവിനെ ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി, ഒന്നിട്ട് കാണാൻ വേണ്ടി വന്നു. എന്ത് വിശ്വാസമാണത്, അതാണ് ദൈവസ്നേഹം. ഞാൻ ഒന്നും ചെയ്തില്ല, എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ച്. പറഞ്ഞു, എനിക്ക് 3 കോടി കടവണച്ചാ, എങ്ങനെ ജീവിക്കുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമുക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ അവരെ തന്നെ അങ്ങനെ പിടിച്ചു കൊണ്ടുവന്ന് അൽത്താറെ വെച്ചിട്ട് അൽത്താറയിൽ നിന്ന് കർത്താവിൻ്റെ കുറിച്ചുരൂപത്തിൻ്റെ അവിടെ അവരുടെ തല കുത്തി വെച്ചങ്ങോട്ടേക്ക്. ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ പോയിക്കൊള്ളാൻ പറഞ്ഞു. കാര്യം എന്താ, ഞാനും തളർന്ന് നിൽക്കേണ്ട ഒരു വാക്ക് പറയാൻ പറ്റും. രാവിലെയുള്ള ശുശ്രൂഷയാണ്, തളർന്ന് നിൽക്കുകയാണ്. പക്ഷേ ഇപ്പം ന്യൂയോർക്കിൽ നിന്ന് അവർ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നിരിക്കണം. എന്താണ് ഞാൻ, അതായത് പെട്ടെന്ന് അവിടെ സ്ഥലമൊക്കെ വിറ്റ് കുറയാണ് വിറ്റ് മാറിയത്. സെക്കൻഡുകൾക്കുള്ളിൽ അത്രയും കുറയാം. കടങ്ങളെല്ലാം പരിഹരിച്ച് ഏറെക്കുറെ 90% കടങ്ങൾ പരിഹരിച്ച് സന്തോഷത്തോടെ ഇവിടെ തിരിച്ചു വരും. നിൻ്റെ ജീവിതം മാറി മറിയാൻ വേണ്ടി ഒരു സെക്കൻഡ് മതി കർത്താവിനെ. പക്ഷേ ഇതുപോലെ നീ വിശ്വസിക്കണം, ഇതുപോലെ നീ സ്നേഹിക്കണം, ഇതുപോലെ നീ പ്രത്യാശിക്കണം. അതിൻ്റെ കൃപയ്ക്ക് വേണ്ടി സ്തുതിക്കട്ടെ. ദൈവത്തിൻ്റെ ശത്രുക്കളുടെ സ്തുതിക്കട്ടെ. ദാവേ സ്പർശിക്കണ. ഹല്ലേലൂയ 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 യേശുവേ ആരാധന, യേശുവേ ആരാധന. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ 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 ദാവേ ദൈവമേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ ടിവി ചാനലിലൂടെ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്നവർ, യൂട്യൂബിലെ പ്രാർത്ഥിക്കുന്നവര്, മഹാമാരി സംബന്ധമായ രോഗമുള്ളവരെ സമർപ്പിക്കുന്ന സമാധാനമില്ലാത്തവരെ സമർപ്പിക്കുന്ന പ്രാർത്ഥിക്കുന്നു. നമ്മൾ 2 രാജാക്കന്മാർ 7:2 കണ്ടില്ലേ, അപ്രതീക്ഷിതമായി ദൈവം ഇടപെടും. കാര്യം നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്ത്, നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ. ഇന്ന ഇന്നതുപോലെ നടന്നു കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങൾ ഇന്ന സമയത്ത് നടക്കും എന്നൊക്കെ നമുക്ക് ധാരണയില്ലേ. പക്ഷേ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ, അയ്യോ ഇതെങ്ങനെ നടക്കാനാണ്. ഇപ്പോൾ ചാര നിൽക്കുന്ന ആൾക്കാർക്ക് എന്താ പ്രശ്നം? ചാര നിൽക്കുന്നവർ ചോദിക്കും, ആരെങ്കിലും നിങ്ങൾ ചാര നിൽക്കണമെങ്കിലേ, ബുദ്ധിയില്ലാത്തവന്മാർ ചാര നിൽക്കത്തില്ലേ, പള്ളി പോകാത്തവന്മാരും പല്ലു തേക്കാത്തവന്മാരും ഒക്കെ നിങ്ങൾ ചാര നിൽക്കത്തില്ലേ? ദൈവവിശ്വാസമില്ലാത്തവരെ, യുക്തിവാദികളെയും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരോടാണ് നിങ്ങൾ ചാര നിൽക്കണമെങ്കിലേ നിങ്ങളുടെ കാര്യം പോക്ക. എന്താ കാര്യം? പ്രയാസ നിമിഷങ്ങൾ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവർക്ക് സേനാനായകനെ പോലെ ഒത്തിരി സൈന്യങ്ങളുണ്ട്, ശക്തിയുണ്ട്, പക്ഷേ വിവരമില്ല, അവന് ജ്ഞാനമില്ല. അതുകൊണ്ടാണ് ആ സൈന്യാധിപൻ ചോദിച്ചത്, എന്നെ ചോദിച്ചത്, കർത്താവ് കിളിവാതോട് തുറന്നാലും തുറന്നു വന്നാലും ഇതൊക്കെ നടക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ളവന്മാരെ രാജാവ് ചാരി നിന്നത് കൊണ്ടാണ് രാജാവിന് പണി കിട്ടിയത്. കർത്താവ് കർത്താവ് അവിശ്വസ്തനായില്ലേ, അവിശ്വസ്തനായി പോയില്ലേ? അപ്പോഴേ അതല്ലെങ്കിൽ അവരെ തിരുത്തണമായിരുന്നു രാജാവ്. നിനക്ക് വിശ്വാസത്തിനെതിരെ സംസാരിക്കുമ്പോൾ ആ ഇസ്രായേൽ രാജാവ് ചെയ്ത കുറ്റം എന്താണ്? അയാൾ തിരുത്തിയില്ല തൻ്റെ സേനാനായകനെ. എന്താ കാരണം? തൻ്റെ കഴിവുകളെല്ലാം നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചുകൊണ്ട് സേനാനായകനെ അയാൾ ചാര നിൽക്കിയിരുന്നു. നിങ്ങൾ ചിലപ്പോൾ പലതരത്തിൽ പല വ്യക്തികളെയും നിങ്ങൾ ചാരാം. സമ്പത്ത് തരാമെന്ന് പറഞ്ഞവരെ തരാം, കടം തരാമെന്ന് പറഞ്ഞവരെ ചാരാം,
ഇങ്ങനെ ഓരോ മനുഷ്യനെ ചാരി ചാരി കണ്ണ് കാണാൻ പറ്റാത്തവന്മാർ ചാരും, അല്ലെങ്കിലും കർത്താവിനെ കാണാൻ പറ്റാത്തവന്മാരെ ചാരും. എന്താ കാര്യം എന്നറിയാവോ, പണ്ട് സാംസൺ ചാരിയില്ലേ, സാംസൺ കണ്ണും കാണാൻ പറ്റാതെ വന്നപ്പോഴെന്ന് പറഞ്ഞു ഒരു കൊച്ചുകൊണ്ട് എന്താ പറഞ്ഞത്, നമ്മൾ വായിക്കുന്നുണ്ടേ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ യേശു സ്തോത്രം, ഹല്ലേലൂയ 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 ഹല്ലേലൂയ, ആത്മമാന പുസ്തകത്തിലാണ്, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ യേശുവേ, യേശുവേ ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ ഹല്ലേലൂയ ആരാധിക്കുന്നു, ഹല്ലേലൂയ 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 ന്യായാധിപന്മാരുടെ പുസ്തകം 16:26 കൈക്ക് പിടിച്ചിരുന്ന ബാലനോട് സാംസൺ പറഞ്ഞു, ഒന്ന് ചാരി നിൽക്കാൻ കെട്ടിടത്തിൻ്റെ തൂണുകൾ എവിടെയാണ് എന്ന് ഞാൻ തപ്പി നോക്കട്ടെ. കണങ്ങണാൻ പറഞ്ഞുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചാരി നിൽക്കുന്നുണ്ടെങ്കിൽ കർത്താവിനല്ലാതെ വേറെ ആരെ ചാരിയാലും നിങ്ങൾക്ക് കണങ്ങണാൻ പറഞ്ഞ നിർത്താവും. കണ്ണ് തുറക്കണം ദൈവത്തിലെ. എത്ര ലക്ഷം കടവാണെങ്കിലും, ക്യാൻസർ 4 സ്റ്റേജിലാണെങ്കിലും നീ ആരെയും ചാരരുത്, കർത്താവിനെ മാത്രം ചാരണം. നീ ഒന്നിലും അകപ്പെടരുത്. ശിഷ്യന്മാർക്ക് സംഭവിച്ചത് അകപ്പെട്ടു പോയതാണ്. പ്രാർത്ഥിക്കുക, കർത്താവേ ഒന്നിലും അകപ്പെടാതിരിക്കാൻ, ഒന്നിലും ഒന്നിനെയും ചാരാതിരിക്കാൻ അങ്ങയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ വചനങ്ങള് അവസാന നിമിഷം വരെ നിറവേറ്റിക്കൊണ്ട് നിന്റെ കൃപയാൽ കർത്താവേ നിന്റെ സുവിശേഷത്തിന്റെ സാക്ഷിയാകാൻ എന്നെ അഭിഷേകം ചെയ്യണം. വന്ദനം തേ വന്ദനം ഈശ്വരാധന വന്ദനം തേ വന്ദനം. അവസാനമായി ജ്ഞാനം 11:6-7 രക്തരൂക്ഷിതമായി കലങ്ങി മറിഞ്ഞൊഴുകുന്ന നദിക്ക് പകരം അവിടുന്ന് അവർക്ക് അപ്രതീക്ഷിതമായ രീതിയിൽ സമൃദ്ധമായ ജലം നൽകി. പ്രൈസ് ദ ലോർഡ്. ഇതാ കർത്താവിൻ്റെ രീതി. സമറിയായിലെ കർത്താവ് ഒരു പദ്ധതി ഒരു പക്ഷേ നമ്മുടെ മുമ്പിലില്ല. ഇതെങ്ങനെ സുഖപ്പെടാനാണ്? ഡോക്ടർ പറഞ്ഞല്ലോ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കാൻ. എത്രയോ ചേച്ചിമാരായി ഇവിടെ സാക്ഷ്യം പറഞ്ഞത്, അച്ഛാ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞതാണ് അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കാൻ. ഇപ്പം ഞാൻ തിരിച്ചു പറഞ്ഞ കൃപാസനത്തിൻ്റെ ഉടമ്പടിയുടെ കാശ്ചരൂപം കൊണ്ടുപോയി ഐ സിയിൽ വെച്ച് എൻ്റെ ഭർത്താവിനും നെഞ്ചത്ത് വെച്ചിട്ട് ഞാൻ തിരിച്ചു വന്ന് നേഴ്സിനോട് പറഞ്ഞു, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചിട്ടുണ്ട് സിസ്റ്ററെ എന്ന് പറഞ്ഞു. ആരാണ് നമുക്ക് അറിയിക്കാൻ? നമുക്ക് നമ്മുടെ കർത്താവ് മാത്രം. അവർ ജീവനോട് എഴുന്നേറ്റ് വീട്ടിലോട്ട് വരുമ്പോഴുണ്ടാകുന്ന ഒരു വിശ്വാസമുണ്ട്. ദൈവത്തിലെ ദൈവത്തെ കൂടുതൽ അറിയാൻ, കൂടുതൽ അനുഭവിക്കാൻ, ദൈവം നിൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുകയാണെന്നുള്ള ബോധ്യം ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ് നിൻ്റെ ക്ലേശങ്ങൾ. നീ ആരെയും ചാരി നിൽക്കാതെ, ഒന്നിനും അകപ്പെടാതെ ഉടമ്പടി വചനങ്ങൾ പോലെ അവൻ പറഞ്ഞ പോലെ നിറവേറ്റിക്കൊണ്ട് അവസാനം വരെ വിശ്വാസം പ്രഖ്യാപിച്ച് ജീവിക്കാൻ നിന്നെ കർത്താവ് അഭിഷേകം ചെയ്യട്ടെ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ കർത്താവ് നിന്നെ തൊടും,
കർത്താവ് നിന്നെ സ്പർശിക്കും. നിന്റെ മാരകരോഗങ്ങളായാലും നിന്റെ തീരവ്യാധികളായാലും നിന്റെ ജീവിത ദുരിതങ്ങളായാലും നീ എന്തിനു വേണ്ടി പരീക്ഷ എഴുതിയിരിക്കുന്നുവോ, എന്തിനു വേണ്ടി നീ എഴുതാൻ പോകുന്നുവോ, നിന്റെ ജോലിക്കാര്യമായാലും നിന്റെ സാമ്പത്തിക മേഖലയായാലും നീ വീടില്ലാത്ത അവസ്ഥയായാലും വഴിയില്ലാത്ത അവസ്ഥയായാലും ജീവിക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയായാലും നിന്റെ യാത്രയായാലും യാത്ര മുടങ്ങിയതായാലും യാത്ര പെൻഡിങ്ങിലായാലും എല്ലാ മേഖലകളിലും നിന്റെ ദൈവം ഇപ്പോൾ നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. നീ കർത്താവിൻ്റെ ദൃഢസന്നിധിയിൽ നീ സ്വന്തമായി ശിരസിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവിൻ്റെ നാമത്തിൻ്റെ സ്ഥിരത കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. നിന്നെ വെച്ചിരിക്കുന്ന കൈകൾ കൊണ്ട് തന്നെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. അതിപ്പോൾ കർത്താവിൻ്റെ കൈകളാക്കി നീ മാറ്റും, കർത്താവ് മാറും. കർത്താവ് അമ്മ പരിശുദ്ധമ്മ നിനക്ക് വേണ്ടി മന്ത്രിസം വഹിക്കും. മാരക രോഗങ്ങളും തീരാവേദികളും ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും ഇപ്പോഴും അടിപ്പിടുന്ന പോലെ വൈദാഘാതം പോലെ നിന്റെ ജീവിതത്തിൽ നിന്ന് വിട്ടകലാൻ പോകുന്നു കർത്താവേ. നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവേ, നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പോഴും മഹത്വപ്പെടുത്തുന്ന കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം കർത്താവേ ഇപ്പൊ പ്രകടമാക്കുന്ന കർത്താവേ. ഈശോ ഈശോ പൊന്നോ വെള്ളിയോ എന്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രാനായ യേശുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങള് തീരാവേദികള് ജീവ ദുരിതങ്ങള് ജീവ തടസ്സങ്ങള് യേശു നാമത്തിൽ മാറിപ്പോകട്ടെ, സൗഖ്യമാകട്ടെ. സുഖ ഇരമകളെ കർത്താവ് നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്, അമ്മ സന്തോഷിച്ച് നിൽക്കുന്ന സമയമാണ്. കർത്താവ് തന്നെ തിരുമുറപാട് വലതു കിടത്താൻ നിങ്ങളെ ആശ്രവദിച്ചുകൊണ്ട് നമ്മുടെ പിതാക്കന്മാരെ പകൽമേഘ സ്തംഭവും രാത്രി തീത്തൂണുമായി നയിച്ച ദൈവത്തിൻ്റെ വെളിച്ചവും തണലും നിന്റെ അവകാശവും നിന്റെ ഓഹരിയുമായി ഓ തിരഞ്ഞെടുക്കപ്പെട്ട ജനമേ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്നു. ഓ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവ പൈതലേ, നിന്റെ മനസ്സിനാണെങ്കിൽ നിന്റെ ശരീരത്തിലാണെങ്കിൽ നിന്റെ ജീവിതത്തിലാണെങ്കിൽ ഇപ്പോഴെന്ത് വേദനയായാലും ഈ നിമിഷം നിന്നെ സ്പർശിക്കുന്നു കർത്താവേ. നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്യം മഹത്വപ്പെടുത്തുന്ന കർത്താവേ, കർത്താവേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ പരിശുദ്ധമേ ദേവമാതാവേ 35 വർഷം ഞാൻ അർപ്പിച്ച കൃപാനെ ഓർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപാസാൽത്തറയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തില് ജീവിത ദുരിതങ്ങള് ജീവിത തടസ്സങ്ങള് തകർന്നിരിക്കുന്ന മക്കള് യേശുവിന്റെ നാമത്തില് മാരക രോഗങ്ങള് യേശുവിന്റെ നാമത്തില് സൗഖ്യമാകട്ടെ. യേശുവിന്റെ നാമത്തില് മാരക രോഗങ്ങള് തീരാവേദികള് ജീവിത ദുരിതങ്ങള് ജീവ തടസ്സങ്ങള് യേശുനാമത്തില് യേശുനാമത്തില് മാറിപ്പോകട്ടെ. പ്രിയമുള്ളവരെ, ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും എന്തുകൊണ്ടെന്നാൽ രാജ്യവശക്തി മഹത്വവും എന്നേക്കും പങ്കെടുത്താകുന്നു ഓർത്ത് ചെല്ലുക, ഏറ്റു ചെല്ലുക. കർത്താവേ എല്ലാ ചിരങ്ങ് രോഗികളെയും ചുടങ്ങ് അതുപോലെ തന്നെ കർത്താവ് അത് ശരീരത്തിലെ വിസർപ്പ രോഗികളെയും അങ്ങോട്ട് തിരിച്ചതിനെ സമർപ്പിക്കുന്നു, സൗഖ്യത്തിനായി സമർപ്പിക്കുന്നു. കർത്താവെ മക്കളില്ലാത്തവരെയും കർത്താവെ പലതരത്തിലുള്ള ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസർ ഉള്ളവരെയും അസ്ഥിരോഗമുള്ളവരെയും ത്വക്ക് രോഗമുള്ളവരെയും ശ്വാസകോശങ്ങളിലും അതുപോലെ തന്നെ വാദരോഗമുള്ളവരെയും കർത്താവ് ഇതിന് വിശുദ്ധമായ തിരുരത്ത തളിക്കുന്നതിനായി സമർപ്പിക്കുന്ന ഉന്നതമായ നാമ സ്വതന്ത്ര കർത്താവേര് സ്രാവരോഗികളെ പഴുപ്പ് വരുന്നവരെയും മൂത്രം അല്ല അറിയാതെ പോകുന്നവരെയും രക്തസ്രാവക്കാര് രോഗികളെയും കർത്താവേ രക്തം വാർന്നു പോകുന്ന രോഗികളുള്ള എല്ലാ മക്കളെയും അങ്ങോട്ട് തിരുസനെ സമർപ്പിക്കുന്ന പലതരത്തിലുള്ള ക്ലേശങ്ങള് ഭാഗവടപ്പെടി നടക്കാത്തവര് വീടില്ലാത്തവര് വിവാഹം ഒത്തുവരാത്തവര് മക്കളില്ലാത്തവര് കർത്താവ് ആശുപത്രിയിൽ നിന്ന് പോരാനേ കഴിയാതെ ആശുപത്രി കർത്താവ് സ്ഥിരതാമസമായി പോകുന്നവര് കർത്താവ് അവരെ പൂർണ്ണമായി അങ്ങേറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ സമർപ്പിക്കുന്നു. മൗനമായി പ്രാർത്ഥിക്കുക. കണ്ണടച്ച് സമാപന ആശീർവാദമാണ്. നിങ്ങളുടെ ജീവിതാവസ്ഥകൾ ജീവിതാവശ്യങ്ങൾ പരിശുദ്ധമ മാതാവിൻ്റെ മധ്യസ്ഥതയെ സമർപ്പിച്ചുകൊണ്ട് മൗനമായി പ്രാർത്ഥിക്കുക ദിവ്യകാരുണ്യത്തോടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരുന്നു.